ഹേ ഗൈസ്, വെൽക്കം ബാക്ക് അഗൈൻ. ഓക്കെ, ആൾമോസ്റ്റ് ഞാൻ എൻ്റെ അക്വേറിയമാണ് കാണിക്കാൻ പോകണത് ഗൈസ്. ഓക്കെ, ഇവിടെയാണെങ്കിൽ എൻ്റെ ബേബി ഫിഷസിനൊക്കെ ഫീഡ് ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, പിന്നെ എന്താണ്, ഇന്നൊരു മോർണിംഗ് ആണ് ഗൈസ്. ഓക്കെ, രാവിലെ വെച്ചപ്പോൾ നല്ല മൂടായ, അതായത് രാവിലെ നല്ല ഫോമാണ് ഗൈസ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അക്രത്തിൽ കയറാം, അല്ലെങ്കിൽ ഇവിടെ വരെയൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഫിഷസിനൊക്കെ ഫീഡ് ചെയ്യുകയാണ്. ഇവിടെയൊക്കെ അടിപൊളിയാണ്, വൈബാണ് ഗൈസ്. ഓക്കെ, വലിയ വൈബൊന്നുമില്ല, എന്നാലും വൈബാണ്. ഓക്കെ, എന്നാൽ നമുക്ക് ഇവിടെ ഇരിക്കുന്നു ഗൈസ്. ഓക്കെ, ഇവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമ്മൾ റൈറ്റിലൂടെ നോക്കി കഴിഞ്ഞാൽ ഷോർട്ട് ടൈലിൻ്റെ ഫിഷ് ടാങ്ക്സ് ആണ്. ഓക്കെ ഗൈസ്. ഓക്കെ, നമുക്ക് ഗൈസ് കാണിച്ചു തരാം. ഓക്കെ,